Hi all, I'm Alfie Elizabeth Joseph, Assistant Professor, Triple E Department, SNIT, Adur. Nan in the Dikam Punada, EE304, Advanced Control Theory, Module 5 portion anna, Describing Function Analysis of Nonlinear System based title problem. Anna. So, last section lo padicharanu, derivation for various nonlinearities. Describing function for various nonlinearities, stability analysis. So, that is base of the problem. Contents include problem on describing function analysis of a system with relay nonlinearity. Before going to the problem, let me start with the question. How to obtain the amplitude of limit cycle? So, by this section, we will understand how to solve or how to obtain the amplitude of limit cycle. So, the question is, for the third order system with an ideal relay nonlinear element as shown in figure, determine whether a limit cycle exists. If it exists, determine the amplitude and frequency of the limit cycle. Given g of s equal to 1 by s into 1 plus s into 2 plus s. So, thannirikkunnathu g of s oru third order system aanu kaana s inde denominator lulla power highest power nu parna 3 aanu. So, adondana third order system nu parna. Ini namukku thannirikkunna figure nokkuka. System under g of s thannirikkunna element nonlinear element nu parna relay aanu namukarya relay nu parna oru intentional nonlinearity aanu whatever it be namukku idu limit cycle exist cheyunnundo illayonu nokkanam so limit cycle exist cheyunno illayonu nokkan vendi namukku varikkendathu rendu plots aanu onnu g of j omega de locusum രണ്ടാമത്തെ ഡിസ്ക്രൈബിംഗ് ഫംഗ്ഷൻ വെച്ചിട്ട് മൈനസ് വൺ ബൈ കെ ലോക്കസും ആണ് വരയ്ക്കേണ്ടത് സോ ലെറ്റ് അസ് സ്റ്റാർട്ട് സോൾവിംഗ് അവർ പ്രോബ്ലം സോ നമ്മുടെ ഗിവൻ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന നോൺ ലീനിയർ എലമെന്റ് റിലേ ആണ് നമുക്ക് ആദ്യമേ റിലേയുടെ ഡിസ്ക്രൈബിംഗ് ഫംഗ്ഷൻ എന്താന്ന് എഴുതാം ഡിസ്ക്രൈബിംഗ് ഫംഗ്ഷൻ ഫോർ ആൻ ഐഡിയൽ റിലേ ഈസ് ഗിവൺ ബൈ കെ ഓഫ് എക്സ് കോമ ഒമേഗ വിൽ ബി ഈക്വൽ ടു 4 into m by pi into x angle 0 degree. Question il nokkumba m ennu parayunnathu plus 10 um minus 10 um aanu. So substituting the value of m, x ennu parayna amplitude aanu maximum value. Let it remain as such. X ennu parayna variable aayittu thanne iduka. So m inde value 10 ittu koduthappo k 40 by pi x ennu kitti describing function. നമുക്ക് വരയ്ക്കുന്നത് മൈനസ് വൺ ബൈ കെ എൻ ലോക്കസ് ആണ് സോ മൈനസ് വൺ ബൈ കെ എൻ ഡിസ്ക്രൈബിംഗ് ഫംഗ്ഷനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് കെ എന്ന് പറയുന്നത് സോ മൈനസ് വൺ ബൈ കെ എൻ ഈക്വൽസ് എന്ത് വരും മൈനസ് ഓഫ് പൈ എക്സ് ബൈ ഫോർട്ടി സോ അതിന് എങ്ങനെ ചെയ്താൽ മൈനസ് ഇൻ ടേംസ് ഓഫ് ആംഗിൾ റെപ്രസെന്റ് ചെയ്യുമ്പോൾ എങ്ങനെ ദാറ്റ് വിൽ ബി ഈക്വൽ ടു പൈ ഇൻറ്റു എക്സ് ബൈ ഫോർട്ടി ആംഗിൾ ഓഫ് മൈനസ് 180 ഡിഗ്രി സോ ഫേസ് ആംഗിൾ ഇപ്പൊ എത്രയാണ് മൈനസ് 180 ഡിഗ്രി കിട്ടി സോ മൈനസ് 180 ഡിഗ്രി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കുക മൈനസ് വൺ ബൈ കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നെഗറ്റീവ് റിയൽ ആക്സിസിലായിരിക്കും ലൈ ചെയ്യുന്നത് എന്താണെങ്കിലും നമുക്കത് സോൾവ് ചെയ്ത് കണ്ടുപിടിക്കാം നമ്മൾ കണ്ടു മൈനസ് വൺ ബൈ കെ ലോക്കസിന്റെ ഫേസ് ആംഗിൾ മൈനസ് 180 ഡിഗ്രി എന്ന് പറയുമ്പോൾ തന്നെ അത് നെഗറ്റീവ് റിയൽ ആക്സിസ് ആണ് വരുന്നത് എങ്കിലും നമുക്ക് എക്സിന് ഓരോ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള കാര്യം നോക്കാം അപ്പം എക്സിന് സീറോ ഇട്ട് കൊടുത്തപ്പം മൈനസ് വൺ ബൈ കെന്റെ വാല്യൂ പൈ എക്സ് ബൈ ഫോർട്ടിക്കകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ഒബിയസ്ലി അത് സീറോ തന്നെയാണ് ഇനി വൺ ഇട്ട് കൊടുത്തപ്പം നമുക്ക് കിട്ടിയത് മൈനസ് 0.078 ആണ് സോ ആംഗിൾ മൈനസ് 180 ഡിഗ്രി എന്ന് പറഞ്ഞാൽ എന്തുവാ അത് നെഗറ്റീവ് റിയൽ ആക്സിസ് ആണ് അപ്പം മൈനസ് 0.078 ആണ് വാല്യൂ പ്ലസ് ജെ സീറോ ആണ് ഇമാജിനറി പാർട്ട് അവിടെ സീറോ ആണ് ഇനി എക്സിൻ്റെ 2 ഇട്ട് കൊടുത്തപ്പോൾ നമുക്ക് വാല്യൂ എന്താ കിട്ടിയത് മൈനസ് 0.157 സോ ആംഗിൾ മൈനസ് 180 ഡിഗ്രി ഇവിടെ എന്തുവാ പ്ലസ് ജെ സീറോ ആണ്
எல்லாம் negative real axis உள்ள point ஆனா நோக்கிக்கு இங்க x கூடுந்த அனிசரிச்ச minus 1 by k இந்த value negative values கூடி கூடி விருவன 5 இட்டு உடுத்த பெத்திரைக்கிட்டி calculator solve இதாமதி pi into 5 by 40 equals minus 0.39 இட்டு so அது வீண்டு negative axis plus j0 வரும் 10 இட்டு உடுத்தப்பு minus 0.78 அங்கே x இன் ஏது value இட்டு உடுத்தப்பு நமுக்கு எந்துவு கிட்டுந்தது negative real axisல் உள்ள points ஆன் எந்த minus 1 by k so அதின்டாத்து நமுக்கு conclude செய்யாம் பெட்டும் minus 1 by k இந்த locus negative real axisல் ஆன் lie செய்யின்னது the plot moves from origin to the left as x increases origin இன்னான் starting x 0 உடுத்தப்பு minus 1 by k 0 போவிட்ட அங்குட்டு leftலோட்டு ஓரோ போய்ன்ஸ் நம்க்கு கிட்டு 1 by k இந்த லோக்கஸ்ல அல்ல போய்ன்ஸ் நம்மில் கண்டு விடிச்சு இனி நேக்ஸ்டு நம்க்கு g of g omega பலோட்டு வரைக்கினம் so அதினி வேண்டி magnitude face angle ஒக்கு எங்கினேன் அனு கண்டு விடிக்கும் போன்னது so g of g omega equals எங்கினே இதாம் question g of s equals 1 by s into 1 plus s into 2 plus s என்ன தன்னிட்டும் so s இனி வரும் j omega இட்டு உடுக்குன் g of j omega equals 1 by j omega into 1 plus j omega into 2 plus j omega so இதின் ஆத்து நம்கு magnitude of g of j omega phase angle of g of j omega எழுதாம் so இ g of j omega இக்கு ஒரு magnitude உண்டு phase angle உண்டு so ரண்டும் கொடு கூட்டி நம் காதிமேயுதாம் g of j omega equals 1 by j omega அனு j denominator so magnitude omega angle 90 degree into 1 plus j omega magnitude எங்கன வரும் root of 1 plus omega square and phase angle எங்கன வரும் tan inverse of omega by 1 into 2 plus j omega magnitude எங்கன வரும் root of 2 square இந்த வருந்தத்திரை 4 plus omega square angle tan inverse of omega by 2 இந்த வருந்த 1 by 2 நரிம்பு 0.5 omega அன்ன வரும் இனி நம்கு next magnitude இன்னும் phase angle separate அக்கு எழுதாம் equation save we get magnitude as magnitude of g of j omega equals 1 by omega into root of 1 plus omega square into root of 4 plus omega square similarly phase angle can be written as the phase angle angle of g of j omega equals minus 90 degree எல்லன் denominate லாக்சும் minus வரும் minus 90 minus tan inverse omega minus tan inverse 0.5 omega கடுத்த வரைக்கின்ற polar plot of g of j omega அன polar plot நான் magnitude versus phase angle அன இப்பு magnitude இந்த phase angleல் equation நம்மல் இப்பு இது g of j omega இன்னி அதின்டத்து omega around corner frequency ஒரு 4 to 5 frequency எடுத்திட்டு corresponding magnitude phase angle கம்பியுட்டியோன் நம்மல் body plot சால்வியதப் போலதன்னை அந்தர் கண்டுவிடிச்சிக்கில் magnitude phase angle அதை போல calculateல equation magnitudeல equation கொடுக்க solve for a என்ன வரையம்ப omegaட ஒரு value தோடுத்து values கண்டுவிடுக்க சம்மையம் maximum சேவியன் நோக்கணம் calculations maximum calculator செய்க ஒட்டு equation கொண்டு செய்து solve ஏன் பட்டன்ன ரிதில தன்னை செய்து போன அதை போல phase angle equation என்றையும் previously நம்மல கண்டதான so ஆ equation என்றையுது solve for omega ஒரு value சிட்டு ஒடுக்கும் நமக்கு phase angle கிட்டு இனி இது magnitude versus phase angle இத்து அனு செரிக்கிப் பர்ணா polar plot பக்சி அங்கன வரைக்கினங்கி நான் நேர்த்தே பர்ணதான அது polar sheetலே பட்டத்துள் நம்மல வரைக்கினத ordinary graph sheetலான் so இப்ப கிட்டிய magnitude நே phase angle நே calculateல enter செய்தட்டு அதனை complex model வெச்சிட்டு enter செய்க அப்பம் infinity நமக்கு calculateல enter ஏம் பட்டதில்லா so ஆதித்தை column 00 நமக்கரியம் போய்ட்டு 0.867 angle minus 130.60 degree இந்த பருங்கு enter ஏக that equals அதின்டு a plus jp form ஏதுக அப்பு minus 0.564 minus j into 0.658 இது j term வெருந்தல் imaginaryடு கோலத்தில்லிடுக real values இல்லம் gr of j omega ρோயில்லிடுக imaginary j term வெருந்தது gi of j omega ρோயில்லிடுக ωமேகிக்கு ஒரு values நும் corresponding magnitude phase angle இல்லும் rectangle coordinates கண்டு விடிச்சிட்டு இது
So, we will do minus 1 by k in locus for increasing values of x. X is going to be the start of the origin. So, that is dark. Now, we will do blue pen kondu, g of j omega locus for increasing values of omega. Now, we will do this. This is the same thing. So, this is a point le intersect. That is the point. Da. ഇവിടെ നോക്കിയാൽ ഇത് മൈനസ് പോയിന്റ് ടു ഇത് മൈനസ് പോയിന്റ് വൺ അപ്പം അറൌണ്ട് മൈനസ് പോയിന്റ് വൺ സിക്സ് ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട് മൈനസ് വൺ ബൈ കെ എൻ ലോക്കസ് കാരണം അത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് മൈനസ് വൺ ബൈ കെ എൻ സോ ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റിൽ നമുക്ക് ലിമിറ്റ് സൈക്കിൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് സോ ക്വസ്റ്റ്യൻ വൺ ഫസ്റ്റ് സബ് ഡിവിഷൻ ചോദിച്ചത് ലിമിറ്റ് സൈക്കിൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നാണ് സോ നമുക്ക് അതിന് ആൻസർ കിട്ടി ഉണ്ട് ഇനി ഉണ്ടെങ്കിൽ അതിൻ്റെ ആംപ്ലിറ്റ്യൂഡും ഫ്രീക്വൻസിയും കാണുക എന്നാണ് നമുക്ക് അറിയേണ്ടത് നമുക്കറിയാം ലിമിറ്റ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഓസിലേഷൻസ് ഓഫ് ഫിക്സഡ് ആംപ്ലിറ്റ്യൂഡ് ആൻഡ് ഫ്രീക്വൻസിയാണ് ഈ ലിമിറ്റ് സൈക്കിൾ ഒന്നെങ്കിൽ സ്റ്റേബിൾ ആകാം അല്ലെ അൺസ്റ്റേബിൾ ആകാം അപ്പോൾ ഇവിടെ നോക്കിക്കേ ഇവിടെ ജി ഓഫ് ജി ഒമേഗ ലോക്കസ് ഇവിടെ മൈനസ് വൺ ബൈ കെ എൻ ജി ഓഫ് ജി ഒമേഗയുടെ വെളിയിലുമാണ് അപ്പം നമ്മൾ സ്റ്റെബിലിറ്റി അനാലിസിസ് പഠിച്ചപ്പോൾ പഠിച്ചതാണ് എന്തോ ജി ഓഫ് ജി ഒമേഗ മൈനസ് വൺ ബൈ കെ നെ എൻക്ലോസ് ചെയ്തില്ല എങ്കിൽ ആ റീജിയൻ എന്തോ സ്റ്റേബിൾ റീജിയനാണ് സോ ഇതെല്ലാം സ്റ്റേബിൾ റീജിയൻ ആണ് അല്ലേ ഇതിൻ്റെ ഉള്ളിൽ ആകെ എന്തോ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പം ജി ഓഫ് ജെ ഒമേഗ മൈനസ് വൺ ബൈ കെനെ എന്ത് ചെയ്യുവാണ് എൻക്ലോസ് ചെയ്യുവാണ് എന്ന് പറഞ്ഞാൽ ഇതെന്തുവാ അൺസ്റ്റേബിൾ റീജിയൻ അപ്പം നമ്മൾ ഇൻക്രീസിങ് വാല്യൂസ് ഓഫ് എക്സിൻ്റെ ഡയറക്ഷനിൽ നോക്കുക അത് എവിടുന്ന ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ കർവ് ഈ ലോക്കസ് എങ്ങനെ പോകുന്ന മൈനസ് വൺ ബൈ കെ എന്ന് പറഞ്ഞാൽ ഒരു അൺസ്റ്റേബിൾ റീജിയനിൽ നിന്ന് സ്റ്റേബിൾ റീജിയനിലോട്ട് പോവാണ് അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ലിമിറ്റ് സൈക്കിൾ എക്സിസ്റ്റ് ചെയ്യാമെന്ന് പറയാം സ്റ്റേബിൾ ലിമിറ്റ് സൈക്കിൾ എക്സിസ്റ്റ് ചെയ്യാമെന്ന് പറയാം ഇനി ആ ലിമിറ്റ് സൈക്കിളിൻ്റെ ഫ്രീക്വൻസിയും ആംപ്ലിറ്റ്യൂഡും കണ്ടുപിടിക്കണം അതാണ് അടുത്ത അറിയേണ്ടത് സോ ഈ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക അത് മൈനസ് പോയിന്റ് വൺ സിക്സ് സംതിങ് വരും വൺ ബൈ കെ എൻ പ്ലോട്ടും ജി ഓഫ് ജി ഒമേഗ ലോക്കസും കൂടെ ഇന്റർസെക്ട് ചെയ്യുന്നു അപ്പോൾ അവിടെ ഒരു ലിമിറ്റ് സൈക്കിൾ ഉണ്ട് വാല്യൂ അതായത് ആംപ്ലിറ്റ്യൂഡ് ഇൻക്രീസ് ചെയ്യുന്ന തോറും അത് എവിടുന്ന അൺസ്റ്റേബിൾ റീജിയനിൽ നിന്ന് സ്റ്റേബിൾ റീജിയനിലോട്ടാണ് പോകുന്നത് സോ ലിമിറ്റ് സൈക്കിൾ അവിടെ എന്താണ് സ്റ്റേബിൾ ആണ് സോ എക്സിൻ്റെ അതായത് ആംപ്ലിറ്റ്യൂഡ് ഇൻക്രീസിങ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുമ്പോൾ മൈനസ് വൺ ബൈ കെ ഒരു അൺസ്റ്റേബിൾ റീജിയനിൽ നിന്ന് സ്റ്റേബിൾ റീജിയനിലോട്ടാണ് പോകുന്നത് സോ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന ലിമിറ്റ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ സ്റ്റേബിൾ ലിമിറ്റ് സൈക്കിളാണ് അൺസ്റ്റേബിളിനെ സ്റ്റേബിൾ ആക്കുകയാണ് അതിൻ്റെ ഇടയ്ക്കാണ് ആ ലിമിറ്റ് സൈക്കിൾ ഉണ്ടായത് അപ്പോൾ അതെന്തായിരിക്കും സ്റ്റേബിൾ ലിമിറ്റ് സൈക്കിൾ സോ ആ ലിമിറ്റ് സൈക്കിളിൻ്റെ ഓസിലേഷനും ആംപ്ലിറ്റ്യൂഡും ഫ്രീക്വൻസി ഇനി നമുക്ക് കണ്ടുപിടിക്കാം ഒമേഗ എന്താണെന്ന് നമുക്കറിയാം വൺ ബൈ ജെ ഒമേഗ ഇൻറ്റു വൺ പ്ലസ് ജെ ഒമേഗ ഇൻറ്റു ടു പ്ലസ് ജെ ഒമേഗ സോ ഈ ജി ഓഫ് ജെ ഒമേഗ നെഗറ്റീവ് റിയൽ ആക്സിസിൽ മൈനസ് വൺ ബൈ കെ ആയിട്ട് ഇന്റർസെക്ട് ചെയ്യുമ്പോൾ ജി ഓഫ് ജെ ഒമേഗ റിയൽ ആക്സിസിൽ അലൈ ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ ഇമാജിനറി ടേമിനെ എന്താക്കാം സീറോനോട് ഇക്വേറ്റ് ചെയ്യാം നമ്മുടെ ഇനി എയിംന്ന് വെച്ചാൽ ആ ലിമിറ്റ് സൈക്കിളിൻ്റെ ആംപ്ലിറ്റ്യൂഡും ഫ്രീക്വൻസിയും കണ്ടുപിടിക്കണം അപ്പോൾ ഫ്രീക്വൻസി കാണുന്നത് ജി ഓഫ് ജെ ഒമേഗ എന്നാണ് ആംപ്ലിറ്റ്യൂഡ് കാണുന്നത് ഡിസ്ക്രൈബിംഗ് ഫംഗ്ഷൻ മൈനസ് വൺ ബൈ കെ എന്നാണ് സോ ഫ്രീക്വൻസി കാണാൻ വേണ്ടി നമ്മൾ ജി ഓഫ് ജെ ഒമേഗ നെഗറ്റീവ് റിയൽ ആക്സിസിലാണ് ലൈ ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ ഇമാജിനറി പാർട്ടിനെ സീറോനോട് ഇക്വേറ്റ് ചെയ്യാം ജെ ഒമേഗ ഇക്വൽസ് വൺ ബൈ ജെ ഒമേഗ ഇൻറ്റു വൺ പ്ലസ് ജെ ഒമേഗ ഇൻറ്റു ടു പ്ലസ് ജെ ഒമേഗ അപ്പം നമ്മൾ ആ വൺ പ്ലസ് ജെ ഒമേഗയുടെ കോഞ്ചേറ്റ് എന്താ വൺ മൈനസ് ജെ ഒമേഗയും ടു പ്ലസ് ജെ ഒമേഗയുടെ കോഞ്ചേറ്റ് എന്താ ടു മൈനസ് ജെ ഒമേഗയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നു അപ്പം അത് ന്യൂമറേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു അല്ലേ കോംപ്ലക്സ് കോഞ്ചേറ്റ് എടുക്കുക അപ്പം നമുക്ക് എന്ത് കിട്ടും വൺ മൈനസ് ജെ ഒമേഗ ഇൻറ്റു ടു മൈനസ് ജെ ഒമേഗ ബൈ ജെ ഒമേഗ ഇൻറ്റു വൺ പ്ലസ് ഒമേഗ സ്ക്വയർ എ പ്ലസ് ബി ഇൻറ്റു എ മൈനസ് ബി വൺ പ്ലസ് ജെ ഒമേഗ ഇൻറ്റു വൺ മൈനസ് ജെ ഒമേഗ എന്തോ വൺ പ്ലസ് ഒമേഗ സ്ക്വയർ ഇൻറ്റു ടു പ്ലസ് ജെ ഒമേഗ ഇൻറ്റു ടു മൈനസ് ജെ ഒമേഗ എന്തോ ഫോർ പ്ലസ് ഒമേഗ സ്ക്വയർ എന്നോ സോ ന്യൂമറേറ്ററിനെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും ടു മൈനസ് ത്രീ ജെ ഒമേഗ മൈനസ് ഒമേഗ സ്ക്വയർ ഡിവൈഡഡ് ബൈ ജെ ഒമേഗ ഇൻറ്റു വൺ പ്ലസ് ഒമേഗ സ്ക്വയർ ഇൻറ്റു ഫോർ പ്ലസ് ഒമേഗ സ്ക്വയർ സോ നമുക്ക് ഇനിയും ഡിനോമിനേറ്ററിൽ ഒരു ജെ ഒമേഗ ഉണ്ട് ജെ ഉണ്ട് അല്ലേ അപ്പോൾ അതുകൊണ്ട് ഇൻറ്റു ജെ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യുന്നു അപ്പോൾ നമുക്ക് എന്ത് കിട്ടും ദാറ്റ് ഈക്വൽസ് ജെ ഇൻറ്റു ടു മൈനസ് ഒമേഗ സ്ക്വയർ
minus 3j omega into j in the varimba adine simplify cheyumbendhe minus 3j square omega j square nanna minus 1 so minus minus endo plus 3 omega divided by minus omega into 1 plus omega square into 4 plus omega square nu namaku kittu idu nokkumba namaku real part nu parayna 3 omega by minus omega appo omega omega yum poittu minus 3 by 1 plus omega square into 4 plus omega square nu kittum imaginary term nu parna j into 2 minus omega square divided by minus omega into 1 plus omega square into 4 plus omega square adana imaginary term so next namaku imaginary term equal to 0 kodukkan imaginary term ini equating to 0 karena g of j omega real axis la lie cheyina intersecting therefore 2 minus omega square divided by minus omega into 1 plus omega square into 4 plus omega square equal to 0 adinne nammal solve cheyada omega da value frequency of limit cycle obtain cheyan pattu so equating denominator 0 I 2 minus omega square equal to 0 അതിൻ്റെ അകത്ത് നിന്ന് മൈനസ് ഒമേഗ സ്ക്വയർ ഈക്വൽസ് മൈനസ് ടു സോൾവിങ് ഒമേഗ സ്ക്വയർ ഈക്വൽ ടു ടു ഫൈനലി ഒമേഗ ഈക്വൽസ് പ്ലസ് ഓർ മൈനസ് റൂട്ട് ടു ഇതാണ് നമ്മുടെ ലിമിറ്റ് സൈക്കിളിൻ്റെ ഫ്രീക്വൻസി അപ്പം മാഗ്നിറ്റ്യൂഡിൻ്റെ ടേം എഴുതി അതിൻ്റെ റിയൽ ഇമാജിനറി ടേമിനെ വേർതിരി ചെയ്യുന്നു അതിൽ ഇമാജിനറി ടേം ഇക്വേറ്റിംഗ് ടു സീറോ കാരണം ജി ഓഫ് ജി ഒമേഗ എക്സ് ആക്സിസിൽ ഇൻ്റർസെക്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ അതിന് റിയൽ പാർട്ട് ഉള്ളു സോ ഇമാജിനറി സീറോ ആകുമ്പോൾ ഫ്രീക്വൻസി നമുക്ക് കിട്ടി ഇനി നെക്സ്റ്റ് നമുക്ക് അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് കാണണം ആംപ്ലിറ്റ്യൂഡ് കാണണമെങ്കിൽ ആദ്യമേ നമുക്ക് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം സോ അതെങ്ങനെയാന്ന് അറിയാം ഇമാജിനറി പാർട്ടിനെ ഇക്വേറ്റിംഗ് ടു സീറോ കൊടുത്തപ്പം ജി എഫ് ജി ഒമേഗയിൽ നിന്ന് ഒമേഗയുടെ വാല്യൂ കിട്ടി റൂട്ട് ടു ഇനി റിയൽ പാർട്ട് എന്ന് പറഞ്ഞാൽ റിയൽ പോയിന്റ് നമുക്ക് ആ ഗ്രാഫിൽ നോക്കി ഞാൻ മുമ്പേ കാണിച്ചതാ മൈനസ് പോയിന്റ് 1.16 എന്ന് നമുക്ക് കിട്ടി അത് ഡയറക്റ്റ് അറിയാം ഇനി അല്ല കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് റിയൽ പാർട്ടിൻ്റെ ഇക്വേഷനകത്ത് ഒമേഗയുടെ വാല്യൂ റൂട്ട് ഇട്ട് കൊടുക്കുക അപ്പോൾ 3 ഒമേഗ ബൈ ഒമേഗ അത് ക്യാൻസൽ ആയിപ്പോട്ട് മൈനസ് 3 ബൈ 1 പ്ലസ് ഒമേഗ സ്ക്വയർ ഇൻറ്റു 4 പ്ലസ് ഒമേഗ സ്ക്വയർ എന്ന് വരും അപ്പോൾ ജി ഓഫ് ജി ഒമേഗയുടെ റിയൽ പാർട്ടിൻ്റെ അകത്ത് ഒമേഗയ്ക്കുള്ള സ്ഥാനത്ത് റൂട്ട് ടു ഇട്ട് കൊടുത്തു ഫൈനലി 1 പ്ലസ് റൂട്ട് ടു ഹോൾ സ്ക്വയർ റൂട്ട് ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ 2 തന്നെയാണ് ഇൻറ്റു 4 പ്ലസ് റൂട്ട് ടു സ്ക്വയർ 4 പ്ലസ് 2 ആകും ദാറ്റ് ഇസ് ഈക്വൽ ടു മൈനസ് 3 ബൈ 3 ഇൻറ്റു 6 ദാറ്റ് വിൽ ബി ഈക്വൽ ടു മൈനസ് 1 ബൈ 6 അതെന്ന് പറഞ്ഞാൽ മൈനസ് പോയിന്റ് 1.6 ആണ് അതാണ് ഗ്രാഫിൽ നമുക്ക് ജി ഓഫ് ജി ഒമേഗ മൈനസ് 1 ബൈ കെനെ അല്ലെങ്കിൽ എക്സ് ആക്സിസിനെ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിന്റ് അത് തന്നെയാണ് ഗ്രാഫ് നോക്കിയാൽ നമുക്ക് കിട്ടും സോ ഒന്നെങ്കിൽ ഫ്രം ഗ്രാഫ് എന്നും പറഞ്ഞ് എടുത്ത് എഴുതാം അല്ലെങ്കിൽ റിയൽ ഇക്വേഷൻ വെച്ചിട്ട് ചെയ്യാം നമ്മൾ ഓൾറെഡി ഫ്രീക്വൻസി ഓഫ് ലിമിറ്റ് സൈക്കിൾ കിട്ടി റൂട്ട് ടു റേഡിയൻ പെർ സെക്കൻഡ് എന്ന് കിട്ടി ഇനി നമുക്ക് ആംപ്ലിറ്റ്യൂഡ് കാണാം അപ്പോൾ ഫ്രീക്വൻസി എപ്പോഴും കിട്ടുന്നത് ജി ഓഫ് ജി ഒമേഗയുടെ പ്ലോട്ട് ചെയ്യുന്നതാണ് അല്ലെ ലോക്കസ് ചെയ്യുന്നതാണ് ആംപ്ലിറ്റ്യൂഡ് കിട്ടുന്നത് മൈനസ് 1 ബൈ കെൻ്റെ ലോക്കസ് ചെയ്യുന്നതാണ് സോ നമുക്ക് എഴുതാം മൈനസ് 1 ബൈ കെൻ ഓഫ് എക്സ് കോമ ഒമേഗ ഡിസ്ക്രൈബിംഗ് ഫംഗ്ഷൻ ഈക്വൽസ് നമുക്ക് എന്തായിരുന്നു കിട്ടിയത് മൈനസ് പൈ ഇൻറ്റു എക്സ് ബൈ 40 സോ ഈ വാല്യൂ എന്തിനോട് ഈക്വൽ ആണ് മൈനസ് 1 ബൈ കെൻ്റെ ലോക്കസിലാണ് ജി ഓഫ് ജി ഒമേഗ മൈനസ് 1/6 എന്ന് പറയുന്ന പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ മൈനസ് 1/kന്റെ വാല്യൂ ആ പോയിന്റിൽ എന്തുവാണ് മൈനസ് 1/6 ആ സോ ഇതിന്റെ ഇക്വേഷനെ എന്തിനോട് ഇക്വേറ്റ് ചെയ്യാം മൈനസ് 1/6 അല്ലെ മൈനസ് 0.16നോട് ഇക്വേറ്റ് ചെയ്യാം അതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് എക്സ് കിട്ടും ആ എക്സിനെയാണ് എന്ത് പറയുന്നത് ആംപ്ലിറ്റ്യൂഡ് ഓഫ് ദ ലിമിറ്റ് സൈക്കിൾ എന്ന് പറയുന്നത് മൈനസ് പൈ ഇൻറ്റു എക്സ് ബൈ 40 ഈക്വസ് മൈനസ് 1/6 അതിൻ്റെ അകത്ത് നിന്ന് എക്സിൻ്റെ വാല്യൂ എത്ര കിട്ടും മൈനസ് 1/6 ഇൻറ്റു 40 ബൈ മൈനസ് പൈ വിച്ച് വിൽ ബി ഈക്വൽ ടു 40 ബൈ 6 പൈ ദാറ്റ് ഈക്വസ് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും 2.12 യൂണിറ്റ്സ് ഇപ്പം ആംപ്ലിറ്റ്യൂഡ് 2.12 ഫ്രീക്വൻസി എത്രയാണ് കിട്ടിയത് റൂട്ട് 2 ആണ് ദാറ്റ് ഈസ് 1.414 റേഡിയൻ പെർ സെക്കൻഡ് അപ്പം നമുക്ക് ലിമിറ്റ് സൈക്കിളിൻ്റെ ബോത്ത് ആംപ്ലിറ്റ്യൂഡ് ആൻഡ് ഫ്രീക്വൻസി ഒബ്ടെയിൻ ചെയ്തു ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ ജി ഓഫ് ജി ഒമേഗയുടെ ഫേസ് അല്ലെങ്കിൽ ഇമാജിനറി പാർട്ടിന് ഇക്വേറ്റിംഗ് ടു സീറോ അതിൻ്റെ അകത്തുനിന്ന് ഫ്രീക്വൻസി കിട്ടും ഇനി ആംപ്ലിറ്റ്യൂഡ് കിട്ടണമെങ്കിൽ എന്താ മൈനസ് 1 ആ മൈനസ് 1/kനെ ജി ഓഫ് ജി ഒമേഗയും കൂടി ഇൻ്റർസെക്ട് ചെയ്യുന്ന പോയിന്റിനോട് മൈനസ് 1/kനെ ഇക്വേറ്റ് ചെയ്യുമ്പോഴാണ് ആംപ്ലിറ്റ്യൂഡ് എക്സ് കിട്ടുന്നത് സോ
limit cycle ന്റെ ആംപ്ലിറ്റ്യൂഡ് ഫ്രീക്വൻസി നമുക്ക് കിട്ടി. നമ്മുടെ ആൻസർ ഒക്കെ കിട്ടി. ഞാനൊരു മെത്തേഡും കൂടെ പറയുവാണ്. ഫ്രീക്വൻസി ഓഫ് ലിമിറ്റ് സൈക്കിൾ കണ്ടുപിടിക്കാൻ വേണ്ടി ജനറൽ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി ഓഫ് ലിമിറ്റ് സൈക്കിൾ ഒബ്ടെയിൻ ചെയ്യുന്നത് ജി ഓഫ് ജെ ഒമേഗയുടെ ഫേസിൽ നിന്നും ആംപ്ലിറ്റ്യൂഡ് കിട്ടുന്നത് -1/kn എന്നുമാണ്. സോ മുമ്പിൽ ചെയ്തത് കുറച്ച് കൺഫ്യൂസ്ഡ് ആണ് ഇമാജിനറി ടേമിനെ. അപ്പോൾ അത് തെറ്റിക്കാതെ ചെയ്യുവാണ് നല്ല കാര്യം. ഇല്ലെങ്കിൽ നമുക്ക് ജി ഓഫ് ജെ ഒമേഗ -1/kn ലോക്കസിനെ ഇന്റർസെക്റ്റ് ചെയ്യുന്ന പോയിന്റ് ഗ്രാഫിൽ നിന്ന് കിട്ടും. അത് -0.16 എന്ന് കിട്ടും. സോ അത് റിയൽ ആക്സിസ്, നെഗറ്റീവ് റിയൽ ആക്സിസ് ആണ്. സോ അതിൻ്റെ ഫേസ് ആംഗിൾ ഇൻ കോംപ്ലക്സ് ഫോമിൽ എഴുതുമ്പോൾ 0.16 ആംഗിൾ -180° എന്ന് കിട്ടി. സോ അതിൻ്റെ അകത്ത് നിന്ന് ഫേസ് ആംഗിൾ ഓഫ് ജി ഓഫ് ജെ ഒമേഗ നമ്മൾ ഓൾറെഡി ഇക്വേഷൻ ഏറ്റവും തുടക്കത്തിൽ എഴുതിയതാണ്. സോ ആ ഇക്വേഷനെ എന്തിനോട് ഇക്വേറ്റ് ചെയ്യണം? -180°നോട് ഇക്വേറ്റ് ചെയ്യണം. ഈ രീതിയിലാണ് നമ്മൾ കഴിഞ്ഞ സെക്ഷനിലെ സാച്ചുറേഷൻ നോൺ ലീനിയാരിറ്റിയുടെ പ്രോബ്ലം ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിൾ തെറ്റിക്കാത്തത് ചെയ്യുക. ഇതാണ് കുറച്ചുകൂടെ ഈസി മെത്തേഡ് എന്ന് മനസ്സിലാക്കുന്നു. സോ ഇതിനെ സോൾവ് ചെയ്ത് ഇനി നമുക്ക് ഒമേഗ കണ്ടുപിടിക്കാം. സോ ഇക്വേഷനെ സോൾവ് ചെയ്യുക. -tan-1 ω -tan-0.5 ω ഈക്വൽസ് 90 അപ്പുറത്തെ വശത്ത് പോയി. അപ്പം -90°, -180 + 90 എന്തായിട്ട് മാറി? -90. ലെഫ്റ്റ് സൈഡിലും മൈനസ് കോമൺ ആണ്, റൈറ്റ് സൈഡിലും മൈനസ് ഉണ്ട്. സോ ആ മൈനസ് ക്യാൻസൽ ആയിപ്പോയി. പോയിട്ട് നമുക്ക് കിട്ടുന്നത് tan-ω + tan-0.5 ω = 90°. സോ ഈ ഇക്വേഷൻ ടാൻ ഇൻവേഴ്സ് എന്നുള്ള ഇക്വേഷൻ നമ്മൾ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ടാൻ ഓൺ ബോത്ത് സൈഡ്സ്. അപ്പോൾ ടാൻ ഓഫ് ടാൻ ഇൻവേഴ്സ് ഒമേഗ പ്ലസ് ടാൻ ഇൻവേഴ്സ് 0.5 ω ഈക്വൽസ് tan-90° എന്ന് കിട്ടും. ടാൻ ഓഫ് എ പ്ലസ് ബി ഈക്വൽസ് ടാൻ എ പ്ലസ് ടാൻ ബി ബൈ 1 - tan A × tan B എന്ന് അറിയാം. അപ്പോൾ ടാൻ ഓഫ് ടാൻ ഇൻവേഴ്സ് ഒമേഗ പ്ലസ് ടാൻ ഇൻവേഴ്സ് 0.5 ω ഈസ് ഈക്വൽ ടു tan-90 എന്നാണ്. എയുടെ സ്ഥാനത്ത് ടാൻ ഇൻവേഴ്സ് ഒമേഗ, ബിയുടെ സ്ഥാനത്ത് ടാൻ ഇൻവേഴ്സ് 0.5 ω. സോ യൂസിംഗ് ദ അബോ ഐഡന്റിറ്റി വി ക്യാൻ റൈറ്റ് ആസ് ടാൻ ഓഫ് ടാൻ ഇൻവേഴ്സ് ഒമേഗ പ്ലസ് ടാൻ ഓഫ് ടാൻ ഇൻവേഴ്സ് 0.5 ω ഡിവൈഡഡ് ബൈ 1 - ടാൻ ഇൻവേഴ്സ് ടാൻ ഓഫ് ടാൻ ഇൻവേഴ്സ് ഒമേഗ ഇൻറ്റു ടാൻ ഓഫ് ടാൻ ഇൻവേഴ്സ് 0.5 ω ഈക്വൽസ് ടാൻ 90°യുടെ വാല്യൂ എന്താ? ഇൻഫിനിറ്റി. സോ ടാൻ ഓഫ് ടാൻ ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ ടാൻ ഓഫ് ടാൻ ഇൻവേഴ്സ് ഒമേഗ എന്ന് പറഞ്ഞാൽ അത് എന്ത് തന്നെയാണ്? ഒമേഗ. സോ നമുക്ക് റീഅറേഞ്ച് ചെയ്ത് എഴുതാം. ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ 1/0 എന്ന് നമുക്കറിയാം. സോ നമ്മൾ ഐഡന്റിറ്റി ടാൻ ഓഫ് ടാൻ ഇൻവേഴ്സ് ഒമേഗനെ സിംപ്ലിഫൈ ചെയ്ത് ഒമേഗ പ്ലസ് 0.5 ω ബൈ 1 - ω ഇൻറ്റു 0.5 ω ഈസ് ഈക്വൽ ടു 1/0 എന്ന് റൈറ്റ് ഹാൻഡ് സൈഡിൽ കൊടുക്കുക ഇൻഫിനിറ്റിക്ക് പവർ. ഇനി നമ്മൾ ഡിനോമിനേറ്ററിനെ ഇക്വേറ്റിംഗ് ടു 0 ചെയ്യാം. 1 - ω ഇൻറ്റു 0.5 ω ഈസ് ഈക്വൽ ടു 0. അതായത് 1 - 0.5 ω² ഈക്വൽ ടു 0. -0.5 ω² ഈസ് ഈക്വൽ ടു -1 കിട്ടും. ദാറ്റ് ഈസ് ഒമേഗ സ്ക്വയർ ഈക്വൽസ് 1/0.5. ഒമേഗ സ്ക്വയർ ഈക്വൽസ് 2 എന്ന് കിട്ടി എന്ന് പറഞ്ഞാൽ ഒമേഗ ഈക്വൽസ് +or - √2. ഫൈനലി വി ഗെറ്റ് ദ ഫ്രീക്വൻസി ഓഫ് ലിമിറ്റ് സൈക്കിൾ. ഇനി ഈ ഫ്രീക്വൻസി കിട്ടിയിട്ട് ആംപ്ലിറ്റ്യൂഡ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? -1/kn അതിൻ്റെ ഇക്വേഷനകത്ത് കൊണ്ടുപോയി ഇക്വേഷനെ എന്തിനോട് ഇക്വേറ്റ് ചെയ്യണം? നമ്മൾ -1/kn എക്സ് ആക്സിസ് അല്ലെ ജി ഓഫ് ജി ഒമേഗനെ ഇന്റർസെക്ട് ചെയ്ത പോയിന്റ് ഗ്രാഫിൽ നിന്ന് കിട്ടി ആ പോയിന്റിനോട് ഇക്വേറ്റ് ചെയ്യണം. അവിടെ ഒമേഗയ്ക്ക് ഈ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ആംപ്ലിറ്റ്യൂഡ് കണ്ടുപിടിക്കാം. സോ ഈ മെത്തേഡല്ലേ കുറച്ചുകൂടെ മറ്റേ റിയൽ ഇമാജിനറി ആക്സിസിനെ വേർതിരിച്ച് എടുക്കുന്നതിലും എളുപ്പമായിട്ട് തോന്നുന്ന ഇതാണ്. സോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് ചൂസ് ചെയ്യുക. കൺക്ലൂഷൻ: ദ ആംപ്ലിറ്റ്യൂഡ് ഓഫ് ദ ലിമിറ്റ് സൈക്കിൾ ക്യാൻ ബി ഒബ്ടെയിൻ ഫ്രം -1/kn ലോക്കസ് ആൻഡ് ഫ്രീക്വൻസി ഓഫ് ലിമിറ്റ് സൈക്കിൾ ഈസ് ഒബ്ടെയിൻ ഫ്രം ദ ഫേസ് ഓഫ് ജി ഓഫ് ജെ ഒമേഗ. ദീസ് ആർ ദ യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻസ് ദാറ്റ് ആർ ബീങ് ആസ്ക്ഡ്. ഡിഫൈൻ ഡിസ്ക്രൈബിംഗ് ഫംഗ്ഷൻ, എക്സ്പ്ലെയിൻ ഹൗ ഡിസ്ക്രൈബിംഗ് ഫംഗ്ഷൻ ക്യാൻ ബി യൂസ് ഫോർ സ്റ്റെബിലിറ്റി അനാലിസിസ് ഓഫ് നോൺ ലീനിയർ സിസ്റ്റംസ്. സെക്കൻഡ് വൺ, ഗിവൺ എ സാച്ചുറേറ്റിംഗ് ആംപ്ലിഫയർ ഓഫ് ദ ഗെയിൻ കെ, ഡിറ്റർമൈൻ ദ മാക്സിമം വാല്യൂ ഓഫ് കെ ഫോർ ദ സിസ്റ്റം ടു ബി സ്റ്റേബിൾ. വാട്ട് വുഡ് ബി ദ ഫ്രീക്വൻസി ആൻഡ് നേച്ചർ ഓഫ് ലിമിറ്റ് സൈക്കിൾ ഫോർ എ ഗെയിൻ ഓഫ് കെ ഈക്വൽസ് 2.5.
There is a homework question for you as tutorials. A typical nonlinear system has a saturation type nonlinearity with slope 1 and saturating input also 1. The linear plant has a transfer function g of s equals k by s into 1 plus 2s. Does limit cycles exist? If so, compute the amplitude. For any queries, mail to alfie@gmail.com. Thank you.